ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ട്രാവലിംഗ് വ്ലോഗാണ് ചെയ്യുന്നത്. നമ്മൾ ആലപ്പുഴയിൽ ഒരു ബോട്ടിങ്ങിനാണ് പോകുന്നത്. ബോട്ടിങ്ങിന് പോകാനായിട്ട് ഞങ്ങൾ ബാബുവിൻ്റെ വണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ബാബുവേട്ടൻ ഞങ്ങളുടെ ഒരു റിലേറ്റീവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി തീരെ ചെറുതായതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് 7 ആൾക്കാർ പോകാനുണ്ട്. അപ്പോൾ 7 ആൾക്കാർക്ക് കയറാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ബാബുവിൻ്റെ വണ്ടി വിളിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് കുന്നംകുളത്താണ് കേട്ടോ. കുന്നംകുളത്തിനാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 4.5 മണിക്കൂറിൻ്റെ വഴിയുണ്ട് ആലപ്പുഴയിലേക്ക്. അപ്പം ഞങ്ങൾ രാവിലെ 6:30 തന്നെ ഇവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് ഞാൻ, പിന്നെ എൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് സുബപ്പ, പിന്നെ കാറ് ഓടിക്കുന്നത് ബാബേട്ടൻ, ഇതെൻ്റെ ഡാഡി മമ്മിയാണ്, പിന്നെ അവരുടെ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ പപ്പ, പിന്നെ ബാക്കിൽ എൻ്റെ മാമയും അമ്മയാണ്. നമ്മൾ വാടാനപ്പള്ളി വഴിയാണ് പോണേ. ഏകദേശം 4 മണിക്കൂറിൻ്റെ യാത്രയുണ്ടായിരുന്നു കുന്നംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക്. അപ്പോൾ നമ്മൾ 6:30 തന്നെ പുറപ്പെട്ടത് കൊണ്ട് ഞങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ എത്താൻ പറ്റി. 11 മണി മുതൽ 5:30 വരെയാണ് കേട്ടോ നമ്മുടെ ബോട്ടിങ്ങിൻ്റെ സമയമുള്ളത്. അപ്പോൾ 11 മണിക്ക് നമ്മളെ ഒരു ബോട്ടിൽ പിക്ക് ചെയ്യും, പിന്നെ 5:30 വന്ന് ഡ്രോപ്പ് ചെയ്യും. അതുവരെ നമുക്ക് വെമ്പനാട്ടുകായലിൽ നമ്മളെ ഒരു ചുറ്റിക്കറക്കും. അതാണ് നമ്മുടെ ഈ പാക്കേജ്. പിന്നെ നമ്മളെ കയറ്റുമ്പോൾ ഒരു വെൽക്കം ഡ്രിങ്ക് തരും അവർ. അതുപോലെ ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്, കരിമീനും ചിക്കൻ കറിയും പിന്നെ കുറച്ച് വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ കൂടിയിട്ട് ഒരു ലഞ്ച് തരും. പിന്നെ വൈകിട്ട് ഒരു 4 മണിക്ക് നമുക്ക് ചായയും പിന്നെ എന്തെങ്കിലും സ്നാക്സും തരും. അതൊക്കെ നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഞങ്ങൾ കുറേ സ്ഥലത്ത് ഇതുപോലെ ഫോൺ നമ്പറൊക്കെ നമ്മൾ നെറ്റിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തെടുത്തിട്ട് വിളിച്ചു നോക്കി. അപ്പോൾ പലരും പല റേറ്റാണ് പറയുന്നത്. നമുക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയ ഒരു റേറ്റ് തന്ന ഒരു ഏജൻസിയിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഞങ്ങളിപ്പോൾ എറണാകുളത്ത് എത്തിയപ്പോഴാണ് യൂസഫലിൽ നിന്ന് തന്നെ ഭാര്യയും സഞ്ചരിച്ചായിരുന്ന ഹെലികോപ്റ്റർ വീണ് കിടക്കുന്നത് കണ്ടത്. ഇതിപ്പോൾ രാവിലെ ഏകദേശം 9 മണിയായിട്ടുണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ആലപ്പുഴയിലെത്തി. ഇപ്പോൾ നമ്മൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളാണ് കേട്ടോ. ഇത് ഹൗസ് ബോട്ടുകളല്ല, ഇത് ടൂറിസത്തിന് ഉപയോഗിക്കുന്നതല്ല. ഇത് ഇവിടുത്തെ ആൾക്കാർ നമ്മൾ ബസ്സിലൊക്കെ പോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കുഞ്ഞു ബോട്ടുകളാണ്. ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ബോട്ടുകളും ഉണ്ട്, അതല്ലാതെ പ്രൈവറ്റായിട്ടുണ്ട്. ആലപ്പുഴയിലെത്തിയിട്ട് ഞങ്ങൾ ഫോൺ ചെയ്തു നമ്മൾ ബുക്ക് ചെയ്ത ഏജൻറ്റിനെ. അപ്പോൾ ആൾ വന്നിട്ട് നമ്മളതിനെ ചെറിയൊരു ബോട്ടിൽ കയറ്റി. അപ്പോൾ ഹൗസ് ബോട്ട് ഈ സ്ഥലത്തേക്ക് വരില്ലയെന്ന്, അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ബോട്ടിൽ കയറിയിട്ട് ഹൗസ് ബോട്ടിലേക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന എല്ലാ ടൂറിസ്റ്റും ഇതുപോലെ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ കയറിയ ബോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് യാത്ര ചെയ്യാനുണ്ട് നമുക്ക്. എന്നിട്ട് കുറച്ചും കൂടി ഡീപ്പായ സ്ഥലത്താണ് ഹൗസ് ബോട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ നിന്ന് ആ ബോട്ടിലേക്ക് നമ്മൾ തന്നെ അവർ ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ബോട്ടിലത്തെ യാത്ര നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അടുത്തെത്തി. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. നമ്മളിത് അങ്ങനെ ഓരോരുത്തരായിട്ട് ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ. ബോട്ട് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരും കയറി ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആളൊന്ന് വെയിറ്റ് ചെയ്യാണ് നമ്മൾ. അപ്പോൾ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ഡ്രൈവിംഗ് സീറ്റ് ഉണ്ട്, പിന്നെ ഒരു ലിവിങ് റൂമാണ്, അവിടെ ഒരു സോഫ സെറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സൈഡിലൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. സൈഡിൽ ഒക്കെ ചാരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹൗസ് ബോട്ടിൽ കയറി ഉടനെ തന്നെ അവർ നമുക്കൊരു വെൽക്കം ഡ്രിങ്ക് തന്നു. പല വലുപ്പത്തിലുള്ള ഹൗസ് ബോട്ടുകളുണ്ട് കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 ബെഡ്റൂമിൻ്റെ ഹൗസ് ബോട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. 1 ബെഡ്റൂമോ 2 ബെഡ്റൂമോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കൂടുതൽ പേരുണ്ടെങ്കിൽ വലിയ ഹൗസ് ബോട്ടുകളുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ബെഡ്റൂമും ബാത്റൂമൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ സാനിറ്റൈസർ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടേതായ രീതിയിൽ ഒന്നും കൂടെ സാനിറ്റൈസ് ചെയ്തു. അപ്പോൾ ഇതൊരു ഡൈനിങ് റൂമും അതിൻ്റെ ഒരു വാഷ് ഏരിയയാണിത്. ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് അടുത്ത ബെഡ്റൂം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ നൈറ്റ് സ്റ്റേ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ബെഡ്റൂമൊന്നും അത്ര യൂസ് ആയില്ല.
ഞങ്ങൾ വന്ന ഉടനെ വാഷ്റൂമൊക്കെ ഒന്ന് ഉപയോഗിച്ചൊന്ന് ഫ്രഷ് ആയെന്ന് മാത്രം. ഈ ബെഡ്റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരെണ്ണം ഡ്രൈവറാണ്, പിന്നെ ഒരെണ്ണം കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ചേട്ടനാണ്. ഇപ്പോൾ 2 പേരാണ് നമുക്ക് ബോട്ടിലുള്ളത്. അവിടെ കരിമീനൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കുക്ക്. ഇപ്പോൾ 2 ചേട്ടന്മാർ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. നന്നായി വർത്താനം പറയാനും നമ്മുടെ കൂടെ എല്ലാത്തിനും സഹകരിക്കുന്ന 2 പേരായിരുന്നു നമുക്ക് ബോട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ബോട്ടിങ് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. അപ്സ്റ്റെയറിലും ചെറുതായി ഒരു ലിവിങ് റൂം പോലെ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുവിലൊരു സോഫ സെറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചുറ്റിനും നമുക്ക് ഇരിക്കാനായിട്ട് സൗകര്യത്തിന് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് നല്ല വ്യൂ ആണ്. നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ലഞ്ച് ടൈം ആയപ്പം ഏകദേശം ഒരു 1 മണിയൊക്കെ ആയ സമയത്ത് നമ്മുടെ ബോട്ടുകളെല്ലാതും ഒരു സൈഡിൽ അവർ ഹോൾട്ട് ചെയ്തു. അപ്പോൾ എല്ലാ ബോട്ടുകളും ഇതിൻ്റെ അടുത്തടുത്തായിട്ട് തന്നെ ഹോൾട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ബാക്കി യാത്രയ്ക്ക് പോവുക. അപ്പോൾ ലഞ്ചിൻ്റെ ഐറ്റംസ് നമുക്ക് നോക്കാം. ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരിമീൻ ഫ്രൈ ആണ്. പിന്നെ ഒരു ചിക്കൻ കറി ഉണ്ട്, പിന്നെ പയറ് കൊണ്ട് ഒരു തോരനുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ക്യാബേജ് തോരൻ ഇരിക്കുന്നുണ്ട്, പിന്നെ ഒരു മോരുകറി ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ പപ്പടം ഉണ്ട്. എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് 11 മണിക്ക് കയറുമ്പോൾ അവർ കുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇത്രയും സമയം കൊണ്ട് തന്നെ അവർ ഇത്രയും ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റിലുണ്ടാക്കി, അതും ഒരാൾ. ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇത് സതീഷ് എന്നല്ല പേര് പറഞ്ഞത്. കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെ ഒന്നുമില്ല, ഒരു ഡ്രൈവ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. കഴിച്ചോ ഭക്ഷണം കഴിച്ചോ. ഭക്ഷണം സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ബോട്ടൊന്ന് ഓടിച്ച് നോക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ബോട്ടൊന്ന് ഓടിക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചു. ഡ്രൈവർ നല്ല കമ്പനി ആയതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാനായിട്ട് ആളൊരു അവസരം തന്നു. അപ്പോൾ അധികം ബോട്ടുകളൊന്നും ഇല്ലാത്ത ഏരിയ, അതുപോലെ അധികം കാറ്റൊന്നും വീശാത്ത ഏരിയ നോക്കിയിട്ട് ആൾ നമുക്ക് കുറച്ച് നേരം തന്നു കേട്ടോ. ആൾ സൈഡിൽ തന്നെ നിന്നിരുന്നു. അപ്പോൾ ബോട്ടിലുള്ള യാത്രയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ സൈഡിലൊക്കെ പല ഹൗസ് ബോട്ടുകളും ഇതുപോലെ പോകുന്നുണ്ട്, പല വലിപ്പത്തിലുള്ളത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഫാമിലി ട്രിപ്പായിട്ട് നല്ല ആഘോഷങ്ങളായിരുന്നു ബോട്ടിൽ, ഭയങ്കര ബഹളമൊക്കെ ആയിട്ട്. പിന്നെ ചെറിയ ചെറിയ ബോട്ടുകളിൽ ഐസ്ക്രീമൊക്കെ വിൽക്കാനായിട്ട് ചില ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ വിളിച്ചാൽ അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഐസ്ക്രീമൊക്കെ തരും. അതുപോലെ ഈ കായലിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ ഐലൻഡുകളുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഐലൻഡുകളിൽ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ഷോപ്പിൻ്റെ അടുത്ത് നിർത്തി തരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം, അങ്ങനെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നും ചെയ്യാനായിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഏതോ ഒരു ഐലൻഡിൽ കള്ള് ഷോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരവിടെ സൈഡാക്കി തരും. വഴിയിൽ പാതിരാമണൽ ഐലൻഡൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ നമ്മൾ പാതിരാമണൽ ഐലൻഡിൻ്റെ തൊട്ടടുത്തുകൂടി ഒന്നല്ല പോയത്, കുറച്ച് ദൂരെയാണ് പോയത്. നമുക്ക് ഡ്രൈവർ കാണിച്ചു തന്നതാണ് ആ ദൂരെ കാണുന്നത് ഐലൻഡാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് തണ്ണീർമുക്കം ബണ്ടുണ്ട് എന്നൊക്കെ ആൾ പറഞ്ഞു തന്നു. പിന്നെ ഇതിൽ ഇവിടെയുള്ള ചില ഐലൻഡുകളിലൊക്കെ ജനവാസമുണ്ട്. ചില ഐലൻഡുകളിൽ അധികം ആൾക്കാർ താമസിക്കണമൊന്നുമില്ല, വെറുതെ വന്നു പോകുന്ന അങ്ങനത്തെ ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം കഴിയാറായി. 5:30 തന്നെ നമ്മൾ ഇത് ട്രിപ്പ് അവസാനിക്കും. അപ്പോൾ രാവിലെ വന്ന പോലെ തന്നെ വേറൊരു ബോട്ടാണ് നമ്മളിതിൽ പിക്ക് ചെയ്യാൻ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കരയ്ക്ക് പോകുന്നത്. നമുക്ക് തിരിച്ചു പോകാനുള്ള ബോട്ട് ഇതാ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൗസ് ബോട്ടിനോട് വിട പറയാം. അങ്ങനെ ചെറിയ ബോട്ടിൽ കയറിയിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്യാൻ അങ്ങനെ നല്ലൊരു ട്രിപ്പ് തന്നതിന്.